എടാ, എത്ര നേരമായി ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. എടാ, നിനക്കൊക്കെ കുറച്ചെങ്കിലും പങ്കാളിറ്റി ഉണ്ടോ? അതെങ്ങനാ നിന്നെയൊക്കെ ഇത്തവണ ഓണം കൂടാൻ വിളിച്ച എല്ലാം പറഞ്ഞാൽ മതിയല്ലോ. മതി മതി, പെട്ടെന്ന് വാ. ഇനി അതും പറഞ്ഞു കുറെ സമയം കൂടെ കളയണ്ട. അമ്മ നമ്മളെ അവിടെ ഇരിക്കൊണ്ടായിരിക്കും. വാ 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 വാ, പെട്ടെന്ന് വാ. എന്താ ഇത്? അത് കഴിക്കല്ലേ? നാളിൽ ഈ വയസ്സിന് വിശപ്പടക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല മക്കളെ. അയ്യോ, എന്ത് പറ്റി അപ്പൂപ്പ? അപ്പൂപ്പനെ ഞങ്ങൾ വേറെ ആഹാരം വാങ്ങിത്തരാം. അപ്പൂപ്പന്റെ നാട് എവിടെയാ? ഇവിടെ എങ്ങനെ എത്തി? എന്റെ നാട് കുറച്ചകലെയാ മക്കളെ. അരുവിപ്പുറം എന്ന് പേരുള്ള നെയ്യാറിന്റെ തീരത്തെ ഒരു കൊച്ചു ഗ്രാമം. പണ്ട് ഞാനും ഓണം ആഘോഷിച്ചിരുന്നു. എന്റെ നാട് മുഴുവൻ ഒത്തൊരുമിച്ച് ഒരേ മനസ്സായി മാവേലിയെ വരവേറ്റ കാലം. പൂക്കളവും തിരുവാതിരയും വള്ളം കളിയും ഒക്കെയായി ഓണത്തിമിർപ്പിൽ ആറാടിയിരുന്ന കാലം. മനസ്സിൽ നിറയുന്ന അറിവിന്റെ അക്ഷരമുറ്റത്തെ ആ പൊന്നോണക്കാലം. കളത്തിലെത്തും മാവേലി തമ്പുരാനെ, ചെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം പിറന്നേ. ഉത്തരാടക്കളത്തിലെത്തും മാവേലി തമ്പുരാനെ. ആരെല്ലാം പോരണുണ്ട് നാളെ മാവേലി പാട്ടുപാടാ. ആരെല്ലാം കൂടണുണ്ട് നാളെ പൊന്നോണക്കൂത്തുകൂടാൻ. ആരെല്ലാം പോരണുണ്ട് നാളെ മാവേലി പാട്ടുപാടാൻ. ആരെല്ലാം കൂടണുണ്ട് നാളെ പൊന്നോണക്കൂത്തുകൂടാൻ. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണും തെൻപഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലകരിയിൽ അടിമുടിയുലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി. പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ കൊല്ലത്തെ ഓണത്തിമിർപ്പിനോടനുബന്ധിച്ചുള്ള വള്ളംകളി ഉടൻ ആരംഭിക്കുവാൻ പോവുകയാണ്. വള്ളംകളി കഴിഞ്ഞാൽ ഉടൻ തന്നെ പുലിക്കളിയും തോലുമാടലും തുമ്പിതുള്ളലും ഒക്കെയായി ആഘോഷ തിമിർപ്പോടെ ഒരേ മനസ്സായി നമുക്ക് മാവേലിയെ വരവേൽക്കാം. ഈ ആഘോഷ പരിപാടിയിൽ ഞങ്ങൾക്കൊപ്പം പങ്കുചേരുവാൻ എല്ലാ നല്ലവരായ നാട്ടുകാരെയും അക്ഷരമുറ്റം വായനശാലയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പം പറയുന്നത് കേട്ടിട്ട് എനിക്ക് കൊത്തിയായിട്ട് വയ്യ. അതുപോലെ ഒരു ഓണം ആഘോഷിക്കാം. ഇവിടെ ആണെങ്കിൽ ഇതുപോലെ ഓരോ ആഘോഷങ്ങളും ഇല്ല, ഒരു പൂക്കളം പോലും ഇല്ല. പിന്നെന്താ അപ്പൂപ്പൻ അതെല്ലാം വിട്ടെറിഞ്ഞ് ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഇവിടെ? മക്കളെ, കാലം മാറിയതനുസരിച്ച് നാട് മാറി, നാട്ടാര് മാറി. എന്തിനേറെ പറയുന്നു, ഞാൻ വളർത്തി വലുതാക്കിയ എന്റെ മക്കളും മാറി. പുതിയ കാലത്തേക്ക് ചുവടുവയ്ക്കാൻ കൊതിച്ചവർക്ക് ഞാനൊരു അധികപ്പറ്റായി മാറി. അവസാനം ഈ വൃത്തിനും നന്ദിയുറങ്ങാൻ പോലും ഒരു പിടി മണ്ണില്ലാതായി. അപ്പൂപ്പൻ വിഷമിക്കണ്ട, ഇത്തവണത്തെ ഓണം നമുക്ക് ഒന്നിച്ചാഘോഷിക്കാം. അപ്പൂപ്പന്റെ ആ പഴയ കാലത്തിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു പോകാം. വയറ് നിറച്ച് ഓണസദ്യയും തരാം. കുട്ടികളെ, നിങ്ങളിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതെ, ഞാൻ തന്നെ മാവേലി തമ്പുരാൻ. വിശക്കുന്നവൻ ആഹാരം കൊടുക്കാൻ നിങ്ങൾ കാട്ടിയ ആ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ പ്രണമിക്കുന്നു. ഓണം പാവപ്പെട്ടവന്റെയോ ധനികന്റെയോ ഉത്സവമല്ല, മറിച്ച് അത് കേരളീയരുടെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും ഉത്സവമാണ്. ഈ ഓണത്തുമ്പൽ നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്. ഇനി അങ്ങോട്ട് നമുക്കൊന്നിച്ചാഘോഷിക്കാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളിവചനം കള്ളപ്പറയും